ശകലവും ടി വി പ്രേക്ഷകർക്ക് ലൗഡേയിലേക്ക് സ്നേഹം പൂക്കുന്ന ഈ താഴ്വരയിലേക്ക് സ്വാഗതം. കുടുംബജീവിതത്തിന് അതിൻ്റെ ബുദ്ധിമുട്ടുകളിലും അനുദിന കർമ്മങ്ങളിലും വെല്ലുവിളികളിലും സഹായകമാവുക, പ്രോത്സാഹനമാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സ്നേഹത്തിൻ്റെ സന്തോഷം എന്ന ഈ അപ്പോസ്തോലിക ആഹ്വാനം നമുക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. കുടുംബത്തിൽ ദാമ്പത്യ സ്നേഹം ഒരു ഉപാസനയും കർത്തവ്യവും സർവോപരി രക്ഷാകരവുമാക്കാൻ പാപ്പ നമ്മെ ഈ ആഹ്വാനത്തിലൂടെ പ്രചോദിപ്പിക്കുന്നു. വിശുദ്ധ പൗലോസ് ലീഹ സ്നേഹത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മോട് പങ്കുവയ്ക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം ചർച്ച ചെയ്യുന്നത്. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് സ്നേഹം സകലതും പ്രത്യാശിക്കുന്നു. ഈ ചർച്ചയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തികളെ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി നമുക്ക് സുപരിചിതനായ ഫാദർ വർഗീസ് കുത്തു, ഫാമിലി അപ്പോസ്തോലിക മുൻ ഡയറക്ടറും ഇപ്പോൾ തൃശൂർ സെൻറ് തോമസ് കോളേജിൻ്റെ എക്സിക്യൂട്ടീവ് മാനേജറുമായി അച്ഛൻ സേവനം ചെയ്യുന്നു. ഏറെ കുടുംബ ബന്ധങ്ങളിൽ ആശ്വാസത്തിൻ്റെ ഇടപെടലിൽ നടത്താൻ അച്ഛന് കഴിഞ്ഞിട്ടുണ്ട്. ഏറെ സ്നേഹത്തോടെ ബഹുമാനപ്പെട്ട വർഗീസ് കുത്തൂരച്ഛനെ ഈ ചർച്ചയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും. അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് വില്ലി മാഡത്തിനെയാണ്. വില്ലി മാഡം അഭിഭാഷകിയും 10 വർഷമായി കൗൺസിലിംഗ് രംഗത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ സെൻറ് തോമസ് കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. വില്ലി മാഡത്തെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ ചർച്ചയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. അടുത്തതായി സ്വാഗതം ചെയ്യുന്നത് ഡോക്ടർ ടോണി ജോസഫ്, പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ എല്ലുരോഗ വിദഗ്ധനും തൃശ്ശൂർ അതിരൂപതയുടെ കുടുംബങ്ങൾക്കായുള്ള സമർപ്പിത സമൂഹത്തിൻ്റെ പ്രസിഡന്റുമാണ് ഡോക്ടർ ടോണി. ഡോക്ടർ ടോണി ജോസഫിനെ ഏറെ സ്നേഹത്തോടെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്നേഹം സകലതും പ്രത്യാശിക്കുന്നു. സ്നേഹത്തിൻ്റെ ഈ സവിശേഷതയെക്കുറിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. ഏറെ സ്നേഹത്തോടെ ഏവരെയും ഈ ചർച്ചയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്നേഹം സകലതും പ്രത്യാശിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഈ സ്നേഹത്തിൻ്റെ സവിശേഷതയെക്കുറിച്ച് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുക? പ്രത്യാശ എന്നുള്ളതൊരു ദൈവിക പുണ്യമാണ്. നമുക്കറിയാം വിശ്വാസം ശരണം ഉപവി. ആ രീതിയിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞു, ഇപ്പോൾ പ്രത്യാശയെക്കുറിച്ച് ശരണത്തെക്കുറിച്ച് പറയുകയാണ്. ഒരിക്കലും ജീവിതത്തിൽ നിരാശപ്പെടേണ്ടതില്ല, എല്ലാം ദൈവം നടത്തിക്കൊള്ളുമെന്നുള്ള മനസ്സിൻ്റെ ഒരു ഉറപ്പ്. നമുക്കറിയാം പൗലോസ് ലീഹ റോമക്കാർക്ക് എഴുതുമ്പോൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, തന്നെ സ്നേഹിക്കുന്നവർക്ക് തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവമെല്ലാം നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഞാൻ വാസ്തവത്തിൽ തോമച്ചൻ്റെ ആത്മകഥ ദൈവകൃപയാൽ അത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 557 ദിവസം തീർത്തും ഏകാന്തതയിൽ ബന്ധനസ്ഥനായി, അതിൽ ഭൂരിപക്ഷ സമയവും കണ്ണ് പൂട്ടി, എവിടെയാണ്, ഏത് സമയമാണ്, രാത്രിയാണോ പകലാണോ, വർഷങ്ങൾ കടന്നു പോകുന്നു, മാസങ്ങൾ കടന്നു, ഒന്നും മനസ്സിലാക്കാത്ത ഒരവസ്ഥയിലും തോമച്ചൻ പറയുന്നുണ്ട്, ഒരിക്കലും എനിക്ക് നിരാശ തോന്നിയില്ല, കാരണം ദൈവം എൻ്റെ കൂടെയുണ്ട്. ദൈവം തൻ്റെ പദ്ധതിയിൽ ഇതിനൊക്കെ അർത്ഥം കണ്ടെത്തുന്നുണ്ട്, എന്നെ എവിടേക്കോ നയിക്കുന്നതാണ്. ആ ഒരു ചിന്തയോടുകൂടെ തൻ്റെ ഈ ഒരു അനുഭവത്തെ സ്വീകരിക്കാനായിട്ട് സാധിച്ചത് ഈ ഒരു പ്രത്യാശ ദൈവം കൊടുത്തൊരു കൃപയാണ് തോമച്ചൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. കാരണം ഒരുപാട് പ്രതീക്ഷയോടെയാണ് പലപ്പോഴും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. വിവാഹ ജീവിതത്തിൽ കടന്നു വന്നു കഴിയുമ്പോൾ ചില കുറവുകളൊക്കെ കാണുമ്പോൾ ചില സമയത്ത് നമുക്ക് ഇട്ടിട്ട് ഓടിപ്പോകുന്ന അവസ്ഥകളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലേ. അതൊന്നും നമുക്ക് നമ്മുടെ പ്രേമവിവാഹങ്ങളുടെ കാര്യം എടുത്താൽ വളരെ ഒബ്വിയസ് ആണ്. പ്രേമവിവാഹത്തിൽ പലപ്പോഴും പ്രേമിക്കുന്ന സമയത്ത് ഇത് ഈ പുരുഷനും സ്ത്രീയും പരസ്പരം തങ്ങളുടെ നല്ല വശങ്ങൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കും. ഇതൊക്കെ കഴിഞ്ഞ് വിവാഹം കഴിച്ചു കഴിഞ്ഞ് ജീവിക്കാൻ ആരംഭിക്കുമ്പോഴായിരിക്കും ഇവരുടെയൊക്കെ ആ മോശം സൈഡ് പുറത്തേക്ക് വരിക. അപ്പോൾ ആദ്യത്തെ മോശം സൈഡ് പുറത്ത് വരുമ്പോൾ തന്നെ നേരെ ഓപ്പോസിറ്റ് പ്രതികരണങ്ങളാണ് ഉണ്ടാവുക.
ഇങ്ങനൊന്നും അല്ലല്ലോ മുമ്പ് പറഞ്ഞത് എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഇതല്ല ഞാൻ പ്രതീക്ഷിച്ചത് നിങ്ങളിൽ നിന്ന് പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കുന്ന കുറേ ദമ്പതികളെ നമുക്ക് കാണാൻ പറ്റുമോ? പ്രേമവിവാഹങ്ങൾ പലപ്പോഴും ഈ അമിത പ്രതീക്ഷ, കാരണം മറ്റേ വ്യക്തി ഏറ്റവും പെർഫെക്റ്റ് ആണ്, എനിക്ക് ഏറ്റവും യോജിച്ച ആളാണ്, ഞങ്ങൾ അറിഞ്ഞ് കല്യാണം കഴിച്ചതാണ്, അതാണ് അവർ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ കുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അറിയാതെ എങ്ങനെ വിവാഹം കഴിക്കും? അപ്പൊ അറിയാതെ കഴിക്കുന്ന വിവാഹങ്ങളിലും ഈ പ്രശ്നങ്ങൾ പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട്, ചക്കയാണെങ്കിൽ ചൂട് നോക്കാം, എങ്ങനെയാണ് വിവാഹത്തിൽ. അതൊരു ഒരു ഒരു ദൈവത്തിന്റെ ദൈവത്തിൽ ആശ്രയിച്ചിട്ടുള്ള ഒരു കടക്കലാണ് അല്ലേ? വിവാഹ ബന്ധങ്ങളിലേക്ക് ഇപ്പോൾ കടക്കാനിരിക്കുന്ന ചെറുപ്പക്കാരോട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ, നേരത്തെ സാറ് പറഞ്ഞത് ലവ് മാരേജസിന്റെ ഒരു ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണെങ്കിൽ, വിവാഹത്തിലേക്ക് കടക്കാനിരിക്കുന്ന ചെറുപ്പക്കാരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, പല ചെറുപ്പക്കാരും പ്രത്യേകിച്ച് പുരുഷന്മാരുടെ സൈഡിൽ നിന്ന് സംസാരിക്കുകയാണെങ്കിൽ, അവർ പലപ്പോഴും പറയുന്നുണ്ട് എനിക്ക് ചേർന്ന ഒരു ഇണയെ കണ്ടെത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്നിൽ എത്ര നന്മയുണ്ടോ, അല്ലെങ്കിൽ ഞാൻ എത്ര നല്ല വ്യക്തിയാണോ എന്നുള്ളതിനപ്പുറത്ത്, ഇന്ന് പെൺകുട്ടികൾ ചിന്തിക്കുന്നത് നല്ല ജോലിയുണ്ടോ, സമൂഹത്തിൽ നല്ല സ്റ്റാറ്റസ് ഉണ്ടോ, അല്ലെങ്കിൽ എന്നെ വലിയൊരു ബൈക്കിൽ കൊണ്ടു നടക്കാനുള്ള പ്രാപ്തി ഈ പുരുഷനുണ്ടോ, അതല്ലെങ്കിൽ ആ വിദ്യാഭ്യാസം, ഇതെല്ലാം അതിൻ്റെ പരിഗണനയ്ക്ക് എടുക്കുന്ന ചില തലങ്ങളാണെന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പല ചെറുപ്പക്കാരും വളരെ നിരാശയോടെ, നമ്മൾ പറയുന്ന പ്രത്യാശയെക്കുറിച്ചാണെങ്കിൽ പോലും വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള നിരാശയിൽ, അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് കടക്കാനിരിക്കുന്ന പല ചെറുപ്പക്കാരും ബുദ്ധിമുട്ടായിട്ട്, ഇത് നേരെ തിരിച്ചും സംഭവിക്കുന്ന ചില സാഹചര്യങ്ങളും ഉണ്ട്. ഈ അപ്രതീക്ഷിതമായി ഇന്ന് ഇന്നത്തെ ഒരു ട്രെൻഡ് നമ്മൾ കാണുന്നത്, ചില പ്രശ്നങ്ങൾ വരുമ്പോഴേക്ക് ഇട്ടിട്ട് പോരുക, അല്ലെങ്കിൽ അല്പം കാത്തിരിക്കാനോ, ഇപ്പൊ രോഗമാകട്ടെ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളാകട്ടെ, പെട്ടെന്ന് ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ പതറുന്ന ധാരാളം ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ വളരെ വ്യത്യസ്തമായ ഒരു കുടുംബത്തെ ഈ ദിവസങ്ങളിൽ പരിചയപ്പെട്ടത്, കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു 6 മാസം മുമ്പാണെന്ന് തോന്നുന്നു, ഒരു ബന്ധുവാണ്, കുറച്ച് അകന്നൊരു ബന്ധുവാണ്, വൈകിട്ട് ഒരു 11 മണിക്ക് എന്നെ വിളിച്ചു. അപ്പോൾ അവൾ ഒരിക്കലും വിളിക്കാറില്ല, വിളിച്ചിട്ട് എന്നോട് പറഞ്ഞതാണ്, അവളൊരു ടീച്ചറാണ്, ഹസ്ബൻഡ് എന്നൊരു പ്രൈവറ്റ് ഫാമിലി ജോലിയുണ്ട്, ഒരു പുതിയ വീട് പണിയാനായിട്ട് വീട് പണിത് വെഞ്ചിരിപ്പൊക്കെ കഴിഞ്ഞു, അതിൻ്റെ ഇടയിലൊക്കെ ഇവളുടെ സാലറി സർട്ടിഫിക്കറ്റും അതിൻ്റെ അതൊക്കെ ഒപ്പിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ 5-6 വർഷം കഴിഞ്ഞപ്പോഴാണ് ഭാര്യ മനസ്സിലാക്കുന്നത് ഇവന് ഒരു 40 ലക്ഷം രൂപയുടെ കടമുണ്ട്. ഇനി ആ വീട് പുതുതായിട്ട് വീട് പണിതത് പോലും ജപ്തി ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് അവൻ വീടിന് ലോൺ എടുത്തത് എങ്ങനെയും പെട്ടെന്ന് വീട്ടാനുള്ള ആഗ്രഹം കൊണ്ട് ഷെയറിൽ ചേർന്നു, പക്ഷെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റി. ഇതൊക്കെ പറയുമ്പോഴും ഈ ഭാര്യ, ഈ പെൺകുട്ടി തൻ്റെ ഭർത്താവിനെ കുറിച്ച് ഒരിക്കലും ഒരു നിരാശപ്പെടുത്തുന്ന ചിന്ത വരാതെ വലിയ പ്രത്യാശയോടുകൂടെ അതിനെ അഭിമുഖീകരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നോട് പറഞ്ഞത് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ്, എനിക്ക് 40 ലക്ഷം രൂപ കൊടുക്കാനൊന്നും എനിക്ക് സാധിക്കില്ല എന്ന് അവൾക്കറിയാം. പക്ഷെ ആരോടെങ്കിലും ഒന്ന് പറയാനും പ്രാർത്ഥിക്കാനും അതിലൂടെ പ്രത്യാശയിൽ ആഴപ്പെടാനായിട്ടിടയാകാം. ഒരിക്കലും നിരാശയുടെ ചിന്ത തൻ്റെ മനസ്സിലേക്ക് വരാൻ ഇടയാകരുത് എന്ന് അതാണ് എന്നോട് പറഞ്ഞത്. അച്ഛാ അതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി, ഒരിക്കലും ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാകാതെ അവസ്ഥ. പാപ്പ പറയണം, മറ്റുള്ളവർക്ക് പരിവർത്തനം ഉണ്ടാകാമെന്നും അവർ പക്വത നേടി അപ്രതീക്ഷിത സൗന്ദര്യവും മുമ്പ് പറയപ്പെട്ടിട്ടില്ലാത്ത കഴിവും പ്രസരിപ്പിക്കുമെന്നും വിശ്വസിക്കുന്ന അവസ്ഥ. പറഞ്ഞാൽ എല്ലാം ശരിയാകും, അവൾക്കിപ്പോൾ കഴിവ് കുറവുണ്ട്, പക്ഷെ നാളെ അത് ശരിയാകും. അവൾക്ക് കുറച്ച് നാളത്തെ അവളുടെ പരിശീലനം കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ സപ്പോർട്ട് കൊണ്ട് അവര് കയറി വരും എന്നുള്ള ഒരു തലം. എത്ര അല്ലേ ഇതുപോലെ എത്ര അന്വേഷിച്ച് ഉറപ്പിച്ച വിവാഹങ്ങളാണെങ്കിലും ചിലപ്പോൾ നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴായിരിക്കും കുറവുകൾ കാണുന്നത്. ചിലപ്പോൾ അതുകൊണ്ട് ഒരു വരേണ്ട ഡയലോഗ് ഉണ്ട്, അന്ന് അന്വേഷിച്ചപ്പോൾ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ട് നമ്മുടെ ഡെയിലി ലൈഫിൽ വരുന്നൊരു ഡയലോഗാണ്, അന്ന് ഞങ്ങൾ കല്യാണം അന്വേഷിച്ച സമയത്ത് ഇതൊന്നും അറിഞ്ഞില്ല. പക്ഷേ എത്ര അന്വേഷിച്ചാലും എത്ര നമ്മൾ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും ഈ കുറവുകളൊക്കെ സംഭവിക്കാം. പക്ഷെ ഈ ഒരു പ്രതീക്ഷയായിരിക്കണം നമ്മളെ നയിക്കേണ്ടത് അല്ലേ? വിവാഹ ജീവിതത്തിലെ അന്വേഷണങ്ങളെ കുറിച്ച് പറഞ്ഞാല് നമുക്ക് എന്തൊക്കെ അന്വേഷിക്കാൻ പറ്റും? നമുക്ക് പഠിപ്പിനെ കുറിച്ച് അന്വേഷിക്കാം, സ്വഭാവത്തെ കുറിച്ച് അന്വേഷിക്കാം, അതിനപ്പുറത്ത് ദാമ്പത്യ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യത്തെ കുറിച്ച് നമുക്ക് അന്വേഷിക്കാൻ പറ്റില്ല. ഈ വ്യക്തി തന്റെ ഭാര്യയോട് ലൈംഗികമായി എങ്ങനെ പെരുമാറുന്ന ആർക്കെങ്കിലും അന്വേഷിക്കാൻ പറ്റില്ല, പ്രവചിക്കാൻ പറ്റില്ല. അതേപോലെ കുഞ്ഞുങ്ങളോട്, കുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ എന്തായിരിക്കും ഈ വ്യക്തിയുടെ, കുഞ്ഞിനോട് കൂടുതൽ സ്നേഹം വന്ന് ഭാര്യയെ കുറവ് സ്നേഹിക്കുന്നു വ്യക്തികളെ നമ്മൾ കാണാറുണ്ട്. ഇത് ഈ വ്യക്തിയിൽ സംഭവിക്കുമെന്ന് നമുക്ക് അന്വേഷിച്ചറിയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെ അപ്രതീക്ഷിതമായ മാറ്റം അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം പങ്കാളിയിൽ നിന്ന് കാണുമ്പോൾ അതിനെ അവിടെയാണ് ഈ പ്രത്യാശയുടെ ആവശ്യം വരുന്നത്.
നമുക്ക് അതിനെ അത് ഒരിക്കലും മാറില്ല. അതുകൊണ്ട് എനിക്ക് വിവാഹം വേണ്ട, ഭർത്താവിന് കുഞ്ഞിനെ മതി, എന്നെ വേണ്ട എന്ന് പറഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് പോകുന്ന പെൺകുട്ടികളെ നമ്മൾ കാണുന്നുണ്ട്. എന്ന് പറയുമ്പോൾ എല്ലാം ഈ ജീവിതത്തിൽ മാറുമെന്നാണോ നമ്മൾ പറയുന്നത്? എല്ലാം ഈ കുറച്ച് നാൾ കാത്തിരിക്കുന്ന പോലെ, നമ്മൾ ആശിക്കുന്ന പോലെ കാര്യങ്ങളെല്ലാം നേരെയാകും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. മാർപ്പാപ്പ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ, വളഞ്ഞ വഴികളിലൂടെ നന്മകളെ കൊണ്ടുവരാൻ കഴിവുള്ളവനാണ് ദൈവം. അപ്രതീക്ഷിതമായ ചില പരാജയങ്ങളോ ചില സ്വഭാവത്തിലെ പ്രത്യേകതകളോ ഒക്കെ ഉണ്ടാകുമ്പോഴും, രോഗങ്ങളോ രോഗങ്ങള്, സാമ്പത്തിക പ്രതിസന്ധി, ജോലി നഷ്ടപ്പെടല്, ചില തെറ്റിദ്ധാരണകള്, ചിലപ്പോൾ കുറ്റപ്പെടുത്തലുകൾ, അപകടനകൾ ഒക്കെ ഉണ്ടാകുമ്പോഴും അവിടെയൊക്കെ ക്ഷമയോടെ പ്രത്യാശയോടെ കാത്തിരുന്ന് ദൈവം അതിലൂടെ നന്മ വരുത്തും എന്ന് കാത്തിരി, അല്ലാതെ പ്രതികരിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുന്ന പരിഹാരം ഉണ്ടാകുന്നുണ്ടോ? മനുഷ്യമായിട്ട് അല്പം സ്വസ്ഥതയ്ക്ക് ഉണ്ടാകും. പാപ്പാ എഴുതിയ വാക്കുകൾ ശ്രദ്ധേയമാണ്. എല്ലാം ഈ ജീവിതത്തിൽ മാറുമെന്നതുകൊണ്ട് അർത്ഥമാക്കുന്നില്ല. കാര്യങ്ങൾ നമ്മൾ ആശിക്കുന്ന പോലെ എപ്പോഴും മാറണം നിർബന്ധമില്ല. പക്ഷെ ദൈവം വളഞ്ഞ വരകളെ നേരെയാക്കുമെന്നും ഈ ലോകത്തിൽ അനുഭവിക്കുന്ന തിന്മയിൽ നിന്ന് കുറേ നന്മയെങ്കിലും ഉണ്ടാകും എന്നും ഉള്ള തിരിച്ചറിവ് ഇതിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. നമ്മൾ ഈ സമയത്ത് ജീവിതത്തിൻ്റെ രോഗാവസ്ഥകളിലും ബുദ്ധിമുട്ടുകളിലും ഒരു കുടുംബം പ്രത്യാശയോടെ മുൻപോട്ട് പോകുന്നതിൻ്റെ ഒരു ക്ലിപ്പിംഗ് നമ്മളിപ്പോൾ ശ്രദ്ധിക്കുകയാണ്. വളരെയധികം ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലും ദൈവത്തിലേക്ക് നോക്കിക്കൊണ്ട് പ്രത്യാശാഭരിതമായി മുൻപോട്ട് ഭാവിയെപ്പോലും നിരാശപ്പെടാൻ മുൻപോട്ട് പോകുന്ന ഒരു കുടുംബത്തെക്കുറിച്ച് നമ്മുടെ ക്ലിപ്പിംഗ് നമ്മൾ ശ്രദ്ധിക്കുന്നു. നമുക്കത് കാണാം. ഞാൻ എൻ്റെ വീട്ടിലെ മൂത്ത മകനാണ്. ഞാൻ വളരെയധികം പ്രത്യാശയുണ്ടായിരുന്നു. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ഭാവി എങ്ങനെയായിരിക്കും, എങ്ങനെ വരണം എന്നുള്ളതിനെ കുറിച്ച് വളരെയധികം പ്രത്യാശയുണ്ടായിരുന്നു. വളരെ കഷ്ടപ്പെട്ടിട്ട് വളർന്നിട്ടാണ് ഞാൻ അവസാനം ഗൾഫിൽ പോയത്. ഗൾഫിൽ വെച്ച് അന്ന് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നിട്ടാണ് ഞാൻ മാരേജ് ചെയ്യുന്നത്. മാരേജ് ചെയ്തതിന് ശേഷം ഭാര്യയും ഞാനായിട്ടുള്ള ബന്ധത്തിൽ വളരെയധികം അടുപ്പമുണ്ടായി. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ നിന്നും വേർപെട്ട് വേറെ സ്ഥലത്തേക്ക് താമസം ആരംഭിച്ചു. ഞങ്ങൾ റെഗുലറായിട്ട് പള്ളിയിൽ പോകുന്നു, അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന ചെയ്യുന്നു, അതുപോലെ തന്നെ കൂട്ടായ്മകൾക്കെല്ലാം ഞങ്ങൾ പോകുന്നു. അതുപോലെ തന്നെ ഞാൻ വളരെ ചെറിയ കടയിൽ നിന്ന് വളർന്ന് ഇതുവരെ എത്തിച്ചേർന്നത് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു വിശ്വാസം എനിക്കും എൻ്റെ ഭാര്യയ്ക്കും വിടാതെയുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഇതുവരെ കൂട്ടിപ്പിടിച്ചിരിക്കുന്നു. ഇപ്പോഴും ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള ബന്ധം മുതലേ, ഞങ്ങളൊരു കുടുംബത്തിൽ ജനിച്ച ഒരു കൂട്ടുകുടുംബമായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾക്ക് അമ്മാമ്മമാരും അപ്പാപ്പന്മാരും എല്ലാവരുടെയും ശിക്ഷണത്തിൽ വളർന്നതുകൊണ്ട് ആദ്യമേ ഞങ്ങൾ ഈ അനുഗ്രഹ ഞങ്ങൾക്ക് കിട്ടാനുള്ള എല്ലാ സാധ്യതകളും കുടുംബപരമായിട്ടും അതുപോലെ തന്നെ മതപരമായിട്ടും പള്ളിയിൽ നിന്നും അങ്ങനെ ചെറുപ്പം മുതലേ ഞങ്ങൾ സ്റ്റാർട്ടിങ് മുതലേ ഞങ്ങൾക്കത് സിദ്ധിക്കാൻ സാധിച്ചു. ആ സിദ്ധിയാണ് ഞങ്ങളെ മുന്നോട്ട് വളർത്തിയതും വളരെ വലിയൊരു പ്രത്യാശയിൽ നമുക്ക് തന്നതും. അതുപോലെ ഞാനിപ്പോൾ അത് ഓർക്കുന്നു. ഞാൻ എങ്ങനെ കിടന്നിരുന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ ഇവിടെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അത് വലിയൊരു പ്രത്യാശയാണ്. അപ്പോൾ ഇത് പുതിയ ജനറേഷന് എൻ്റെ മക്കൾക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അവർ പഠിപ്പ് കണ്ടുവാനുണ്ട്, പക്ഷേ കാര്യങ്ങൾ എന്ത് പറഞ്ഞാലും ഉൾക്കൊള്ളുന്നുണ്ട്, അതിനുള്ള അറിവുണ്ട്. പക്ഷേ അവർ ചെറുപ്പമാണ് ഒന്ന്, അതുകൊണ്ട് അവർക്ക് അവരുടേതായിട്ടുള്ള നിലവാരങ്ങളിൽ നീങ്ങുമ്പോൾ ചില പ്രശ്നങ്ങൾ അവർക്ക് തോന്നും, നമ്മൾ വയസ്സായി പ്രായമായി എന്നുള്ളതൊക്കെ. പക്ഷെ എന്നാലും അവർ വളരെ റെസ്പെക്റ്റോട് കൂടിയിട്ടും വളരെ കോഓപ്പറേഷനോട് കൂടിയിട്ടും അവർ ഞങ്ങളുടെ കൂടെ ഇന്നുണ്ട്. എന്ത് കാര്യം പറഞ്ഞാലും എന്തിനും അവർ സഹകരിക്കാൻ ഞങ്ങൾക്ക് തയ്യാറാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു, നമ്മളൊരു കാത്തിരിപ്പ്, നമ്മൾ അല്പം കാത്തിരുന്നാൽ ഒരു പരിവർത്തനം ഉണ്ടാവുമെന്നും അതെല്ലാം പക്വത പ്രാപിക്കുമെന്നും അതിലൂടെ ഒരു അപ്രതീക്ഷിത സൗന്ദര്യം കൈവരുന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. പക്ഷേ ഇന്നത്തെ തലമുറ അങ്ങനെ തയ്യാറാണോ എന്നൊരു സംശയം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പരിചയപ്പെട്ടപ്പോൾ ആ ഒരു കുട്ടി പറഞ്ഞു, ഇനി അത് മുന്നോട്ട് പോകാൻ പറ്റില്ല ടീച്ചറെ, ഒരു തരത്തിലും ഇനി അത് ശരിയാവില്ല. ഞാൻ പറഞ്ഞു, കുറച്ചും കൂടി ഒന്ന് പരിശ്രമിച്ച് നോക്കിക്കൂടെ? ഇല്ല. അപ്പോൾ ആ കുട്ടിയുടെ അമ്മ എന്നോട് ഇങ്ങനെ പങ്കുവയ്ക്കായിരുന്നു, ടീച്ചറെ ഇത്രയും കാത്തിരുന്നതിന് പോലും അയൽവക്കാർ മറ്റുള്ളവർ കുറ്റം പറയുകയാണ്. എന്തിനാണ് ഇത്രയധികം ദിവസം ഒരു കാത്തിരിപ്പിൻ്റെ ആവശ്യമുണ്ടോ? എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഭർത്താവിൻ്റെ വീട്ടിലുണ്ടാകുമ്പോഴേക്കും ചേച്ചി എന്താണ് അവളെ തിരിച്ചു ഇങ്ങോട്ട് കൊണ്ടുവരാഞ്ഞത്? സമൂഹം അങ്ങനെയാണ് ഇന്ന്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഇവിടെ ഒരു ഇപ്പൊ പഴയ കാലത്തിലോട്ട് ഒരു എത്തിനോട്ടൊക്കെ ഇവിടെ ഒരു ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. വിളിച്ചിരിക്കുകയാണ് കോടതിയിൽ നിന്നൊക്കെ അവരെ നിർബന്ധിക്കുന്നു. ഇനി എന്തിനാണ് ഇത്രയും കാലം കാത്തിരുന്നില്ലേ? ഞാൻ പറഞ്ഞു, അല്പം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തുകൂടെ എന്ന് ഞാൻ അവരോട് ഇങ്ങനെ ചോദിച്ച സന്ദർഭം ഓർക്കുകയാണ്. ഇപ്പൊ ഈ പുതിയ തലമുറയുടെ മാത്രം പ്രശ്നമല്ല, അവരുടെ മാതാപിതാക്കളുടെയും പ്രശ്നം അത്. പലപ്പോഴും മാതാപിതാക്കളാണ് അവരോട് പറയുന്നത്, നിനക്ക് അവിടെ പ്രശ്നമാണ്, നീ ഇങ്ങോട്ട് പോരെ എന്ന് പറയുന്ന ആ ഒരു ഒരു ശൈലി ഇപ്പോൾ വളരെ കൂടുതലായിട്ട് കണ്ടുവരികയാണ്.
നമ്മൾ പഴയ തലമുറയിലേക്ക് നോക്കേണ്ടത് വളരെ ആവശ്യമാണെന്ന് തോന്നുകയാണ്. കാരണം ഈ 12-13 വയസ്സിലൊക്കെ വിവാഹിതരായ ഒത്തിരി ഗ്രാൻഡ് മദേഴ്സ് നമുക്കുണ്ട്. അന്ന് അവർക്ക് എന്ത് പക്വത ഉണ്ടായിരുന്നു? അവർക്കൊരു പക്വത ഉണ്ടായിരുന്നില്ല. അവർ തുള്ളിച്ചാടി നടന്നിരുന്ന ഒരു കാലത്ത് അവർ വിവാഹിതരാകുകയും മറ്റൊരു വീട്ടിൽ പോവുകയും അവിടുത്തെ സാഹചര്യങ്ങളുമായി ഇണങ്ങിച്ചേർന്ന് വളരെ വളരെ മെല്ലെ ഒരു 5, 8, 10 മക്കളൊക്കെ ആയി ഇതൊക്കെ കഴിയുമ്പോഴേക്കും അവരെത്തിച്ചേർന്നൊരു പക്വതയുണ്ട്. ജീവിതത്തെ അവർ നോക്കിക്കാണുന്ന ഒരു ഒരു ശൈലിയുണ്ട്. ഒരു പ്രത്യാശ ഉണ്ടായിരുന്നു അവർക്ക് എല്ലാം ശരിയാവും എന്നുള്ള. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എല്ലാം ശരിയാവും. ഒരുപക്ഷെ അതിൻ്റെ ഒക്കെ നന്മയാണ് പിന്നീടുള്ള തലമുറകളിൽ നമ്മൾ അനുഭവിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നം, ഇന്നത്തെ സമൂഹം ഞങ്ങൾക്കൊക്കെ പലപ്പോഴും ചർച്ചകളിൽ ഞാൻ വർക്ക് ചെയ്യുന്നിടത്തൊക്കെ ചർച്ച, അവരുടെ പോലൊക്കെ ഇന്ന് സഹിക്കാൻ പറ്റുമോ? അപ്പോൾ ഇന്നത്തെ ആളുകളുടെ കാഴ്ചപ്പാടിൽ അവർ വെറും വിഡ്ഢികൾ അങ്ങനെയായിരുന്നു വെച്ചാൽ ശരിക്കും അവർ വിഡ്ഢികളായതുകൊണ്ടാണ് അവർ അങ്ങനെ ഒരു സഹനത്തിലൂടെയും ഒരു ഇതിലൂടെ ഒക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യാശയാണ് അവരെ നയിച്ചതെന്ന്. എന്ത് ഉറപ്പാണ് ഞാൻ ഇങ്ങനെ സഹിച്ചതുകൊണ്ട് എനിക്ക് എന്ത് നന്മയുണ്ടാകുന്ന ഉറപ്പാണ്? സഹനത്തിലെ ഒരു പരിവർത്തനം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നതിൽ നിന്ന് പറഞ്ഞൊരു കാര്യം, പാരന്റ്സിന്റെ ഒരു ഇൻഫ്ലുവൻസിനെ കുറിച്ച് സംസാരിച്ചു. ഞാൻ ഒരിക്കൽ ശാലോം ടൈംസ് എന്ന് പറഞ്ഞ മാഗസീനിൽ ഒരിക്കൽ വായിച്ചൊരു കാര്യമുണ്ട്. അതിന്റെ ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു, പരാതികളില്ലാത്ത അമ്മ. അപ്പൊ അതിൽ പറയുന്നത് ഭർത്താവിന്റെ വീട്ടില് ഒത്തിരി മാനസിക സംഘർഷങ്ങളും ശാരീരിക പീഡനങ്ങളും ഒക്കെ അനുഭവിച്ച് 2 ദിവസം വീട്ടിലേക്ക് വന്ന് നിൽക്കാൻ വരുന്ന മകള് അമ്മയുടെ അടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, അമ്മ എങ്ങനെയാ ഈ ദാമ്പത്യ പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്തത്, എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റണില്ല. അപ്പൊ ഈ അമ്മ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്നതിനിടയിലാണ് ഈ മകള് മകളുടെ വേവലാതികളൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പൊ അമ്മ അതിന് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, അതായത് ഞാൻ നിനക്കതൊരു പ്രായോഗിക ക്ലാസ്സിലൂടെ പഠിപ്പിച്ചു തരാം. അപ്പൊ അവളടുത്ത് പറയുന്നത്, ഈ മകളുടെ അടുത്ത് പറയുന്ന ഒരു കാര്യം, നീ 3 ചെറിയ കുടങ്ങളിൽ വെള്ളമെടുത്ത് 1-ാമത്തെ കുടത്തിൽ ഒരു ക്യാരറ്റും 2-ാമത്തെ കുടത്തിൽ ഒരു മുട്ടയും 3-ാമത്തെ കുടത്തിൽ കുറച്ച് കാപ്പിപ്പൊടിയും ഇട്ട് തിളപ്പിച്ചതിന് ശേഷം അത് 3 പാത്രങ്ങളിലേക്ക് മാറ്റി നീ അത് ഒന്ന് കൃത്യമായി കാണുക. എന്ത് സംഭവിച്ചു എന്നുള്ളത് നീ ഒന്ന് കാണുക. ഇതുപോലെ നിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ, ഭർത്തൃവീട്ടിലെ പ്രശ്നങ്ങളെ നീ തരണം ചെയ്യുക എന്നാണ് അമ്മ പഠിപ്പിച്ചത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, 1-ാമത്തെ കുടത്തിലിട്ട ക്യാരറ്റ് അത് വളരെ ഹാർഡായൊരു പദാർത്ഥം, അത് നല്ല സോഫ്റ്റായിട്ട് മാറി എന്നുള്ളതാണ്. എന്നാൽ 2-ാമത്തെ പാത്രത്തിലിട്ട മുട്ടയ്ക്ക് സംഭവിച്ചത് വളരെ വ്യത്യസ്തമായ അനുഭവമാണ്. കാരണം അത് വളരെ വളരെ സോഫ്റ്റായിരുന്ന ഒരു സാധനം അത് നല്ല ഹാർഡായിട്ട് മാറി. അതേസമയം 3-ാമത്തെ പാത്രത്തിലിട്ടതിന് വലിയ മാറ്റമാണ് സംഭവിച്ചത്. കാരണം അത് ആ വെള്ളത്തിൻ്റെ ഭാവവും അതുപോലെ തന്നെ രൂപവും മണവും എല്ലാം മാറ്റിയെടുത്തു എന്നുള്ളത്. അപ്പോൾ ഈ 3 കാര്യങ്ങൾ, അതായത് ജീവിതത്തിലെ ചില പ്രശ്നങ്ങളെ ചിലപ്പോഴൊക്കെ ഇതുപോലെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ കല്ലുവെച്ച് മനസ്സിനെയൊക്കെ മാറ്റിവെച്ച് കുറച്ചും കൂടെ സോഫ്റ്റാകണം. ചില സമയത്ത് നമ്മൾ സോഫ്റ്റായിരുന്ന പറ്റില്ല, ചില സമയത്ത് നമ്മൾ കുറച്ചും കൂടെ അസേർട്ടീവായിട്ട് സംസാരിക്കേണ്ടടുത്ത് ചിലപ്പോൾ സംസാരിക്കേണ്ടി വരും. ചില സന്ദർഭങ്ങളിൽ ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മളെ തന്നെ ഉരുക്കിത്തീരുന്ന മെഴുകുതിരിയെ പോലെ ഉരുക്കിത്തീരുന്ന ഒരു അവസ്ഥയിലേക്ക് ചിലപ്പോൾ പോകേണ്ടി വരും. പക്ഷെ ഇവിടെയൊക്കെ ഒരു വലിയൊരു കാര്യം പഠിക്കാനുള്ളത്, ഈ 3 രൂപമാറ്റം സംഭവിക്കണമെങ്കിൽ അവിടെ തിളക്കൽ പ്രക്രിയ സംഭവിക്കണം എന്നുള്ളതാണ്. അതൊരു പക്ഷേ ജീവിത പങ്കാളി ഒരാളിൽ മാത്രം സംഭവിച്ചാൽ പോരാ, ഒരുപക്ഷെ ഭർത്താവിലും ഭാര്യയിലും. നേരത്തെ നമ്മൾ കണ്ടത് പെൺകുട്ടിയുടെ അടുത്ത് അമ്മ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇത് രണ്ടും, ഈ രൂപമാറ്റം എന്നുള്ളത് 2 പേരിലും തുല്യമായിട്ട് സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഒരു പക്ഷേ ഇത്തരം മാറ്റത്തിന് ഒരു ഭാര്യ തയ്യാറാകുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും അവിടെ പ്രത്യാശിക്കാം എന്റെ ഭർത്താവിലും ഈ രൂപമാറ്റം സംഭവിക്കും എന്നുള്ളത്. വിവാഹം കഴിഞ്ഞ ഒരു 10-15 വർഷമായിട്ടുള്ള ചില പെൺകുട്ടികളെയും ആൺകുട്ടികളൊക്കെ കാണുമ്പോൾ കല്യാണത്തിന് മുമ്പ് പൊട്ടിത്തെറിച്ചിരുന്ന ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ കുട്ടികളായി ഒരു 10 വർഷം കഴിയുമ്പോൾ അവള്, അപ്പൊ ഞാൻ ചോദിക്കും എന്ത് നിനക്കുണ്ടായേ? ഇതല്ലേ ജീവിതം നമ്മളെ പഠിപ്പിച്ചത്? അച്ഛാ, നമ്മള് പണ്ടത്തെ സ്വഭാവം ഉണ്ടായിരുന്നു, പൊട്ടിത്തെറിക്കുക, അപ്പൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ഒക്കെ എല്ലാ കാര്യത്തിനും പൊട്ടിത്തെറിക്കുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞു, ചിലപ്പോൾ വളരെ ആത്മസംയമനുള്ള ഒരു ഭർത്താവിൻ്റെ അടുക്കൽ ഈ പെൺകുട്ടി വന്നപ്പോൾ പതുക്കെ പതുക്കെ ആ ഒരു രൂപാന്തരം പരിവർത്തനം ഉണ്ടാകുകയാണ്. ചിലപ്പോൾ ആമ്പിള്ളേർ പറയില്ലേ, തോന്നിയ മാതിരി ജീവിച്ചിരുന്നവരാ. കല്യാണം കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ എന്തുണ്ടായി? ഒരു ചിട്ടയൊക്കെ വരുന്നു, വൈകിട്ടൊക്കെ കൃത്യമായിട്ട് സമയത്ത് മാറ്റി. ചിലർ ചോദിക്കാറുണ്ട്, ഡോക്ടർ ഞാൻ എത്ര നാൾ കാത്തിരിക്കണം, അല്ലെങ്കിൽ എത്ര നാള് ഈ മാറ്റത്തിനായിട്ട് ഞാൻ കാത്തിരിക്കണം എന്ന് ചിലപ്പോഴെങ്കിലും ഒരു ചോദ്യം പലരുടെ ഭാഗത്തുണ്ടാകാറുണ്ട്. സഹനം ഏറ്റെടുക്കാൻ പലർക്കും ഒരു ഒരു മടിയുള്ളത് എന്തിനു വേണ്ടി ഏറ്റെടുക്കുന്നൊന്നും അറിയാത്തത് കൊണ്ടാണ്. പലപ്പോഴും എന്തിനു വേണ്ടിയാണ് ഈ സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടത്? അപ്പം ശരിക്കും ഒരു നിത്യജീവനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യാശ, അവിടെയാണ് ക്രൈസ്തവ ജീവിതത്തിലെ പ്രത്യാശ. പ്രത്യേകിച്ച് ബെനഡിക്ട് മാർപ്പാപ്പ
പ്രത്യാശയിൽ രക്ഷ എന്നൊരു ചാക്രിക ലേഖനത്തിലൂടെ പറയുന്ന പോലെ ആ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശയാണ് ഒരു ക്രൈസ്തവന്റെ ഡ്രൈവിംഗ് ഫോഴ്സ്. എപ്പോഴും ഈ ദൈവരാജ്യ ചിന്തയോടുകൂടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതിസന്ധി നമുക്കുണ്ട്. ഇന്ന് ദൈവരാജ്യത്തെ കുറിച്ചുള്ള ചിന്തകളൊന്നുമില്ല, ഈ ലോകം അടിച്ചു പൊളിക്കുക, സ്വർഗവും നരകവും ഇവിടെ സ്വർഗവും നരകവും ഉണ്ടോ എന്ന് പോലെ ചിന്തിക്കുന്ന ക്രൈസ്തവരെ ധാരാളമായിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നവമാധ്യമങ്ങളിൽ സ്വർഗം നരകം മിഥ്യയോ എന്നൊക്കെ പറഞ്ഞ ഡിസ്കഷൻസിലൊക്കെ ആക്റ്റീവായിട്ട് പലരും പങ്കെടുക്കുന്നു. ക്രൈസ്തവ വിശ്വാസം ഉണ്ടെന്ന് വിചാരിക്കുന്നവരിടയിൽ പോലും ഈ സംശയം ഇന്ന് വളരെ ശക്തമാണ്. ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോ ഉടനെ ചിന്തിക്കുന്നത് സ്വർഗം ഉണ്ടോ, ഇതൊക്കെ എന്താ ഇങ്ങനെ. പക്ഷേ കർത്താവ് തൻ്റെ ജീവിതത്തിലൂടെ ഉടനീളം പ്രസംഗിച്ചതും ഈ ദൈവരാജ്യ മൂല്യങ്ങൾ ജീവിതത്തിൽ പറയാണ്. മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ച ഉറപ്പിനെ ഇത് ആശ്ലേഷിക്കുന്നു. അതൊരു ഉറപ്പായ കാര്യമാണെന്ന് പാപ്പ പറയുന്നത്. ഓരോ വ്യക്തിയും അവൻ്റെ അല്ലെങ്കിൽ അവളുടെ പരാജയങ്ങളോടുകൂടെ സ്വർഗത്തിൽ ജീവന്റെ പൂർണ്ണതയിലേക്ക് വിളിക്കും. കാരണം ഇവിടെ ഒരുപാട് കുറവുകളും ഉണ്ടെങ്കിലും ഒരു വ്യക്തി ജീവന്റെ പൂർണ്ണതയിൽ സ്വർഗത്തിൽ വിളിക്കപ്പെട്ടിരിക്കുന്നു. ശരിക്കും ക്രൈസ്തവ വിശ്വാസത്തിലെ ആ ഉറപ്പ് എനിക്ക് തോന്നുന്നു ഉറപ്പിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാല് അത് ഉദ്ധിതനായ കർത്താവാണ് ഈ ഉറപ്പ് നമുക്ക് നൽകിയെന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കണം ഈ പഴയ മാതാപിതാക്കളൊക്കെ അവര് വെറുതെ അങ്ങോട്ട് സഹിച്ചതൊന്നുമല്ല. ഈ ഒരു പ്രത്യാശയായിരിക്കണം അവരെ അതിലൂടെ കടന്നു പോകാനായി. ഒരു സംശയമില്ല ഈ സഹനശക്തി ഇന്ന് നമ്മുടെ ഇടയിൽ കുറഞ്ഞു വരുന്നു, ഈ പ്രത്യാശ നമ്മളിൽ കുറഞ്ഞു വരുന്നു. അവരെത്ര എത്ര ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും ഉണ്ടായാലും എന്റെ ദൈവം എന്നെ കാണുന്നുണ്ട്, എന്റെ ദൈവത്തിന്റെ അടുത്ത് ചെല്ലുമ്പോൾ എനിക്ക് ഇതിനെല്ലാം ഒരു സമാധാനം ഉണ്ടാകും. ഇത് ഇവിടെ ഒരുപക്ഷെ എന്റെ കഷ്ടപ്പാടിൽ പൂർണ്ണമായിട്ട് മാറിയില്ലെങ്കിൽ പോലും ഞാൻ എന്റെ ദൈവത്തിന് മുമ്പിൽ ചെല്ലുമ്പോൾ എനിക്ക് എന്റെ സ്വർഗം. ഇപ്പൊ സ്റ്റെഫാനോസിന്റെ ജീവിതം കാണുന്നതാണ്. അദ്ദേഹം കല്ലേറ് കൊണ്ടത് സ്വർഗത്തെ കണ്ടുകൊണ്ടാണ്, സ്വർഗത്തെ കാണുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് കല്ലേറ് കൊള്ളാനായിട്ട് പറ്റിയത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്വർഗം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കാൻ അതിനായിട്ട് ആണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഈ ചർച്ചയിൽ മുഴുവൻ ഉരുത്തിരിഞ്ഞു വന്ന ആശയം സ്നേഹം സകലതും പ്രത്യാശിക്കുന്നു. ഭാവിയെപ്പറ്റി ഒട്ടും നിരാശയില്ലാത്ത അവസ്ഥയാണ് സ്നേഹത്തിൻ്റെ ഈ സവിശേഷത. നമ്മുടെ ജീവിത പങ്കാളിയിൽ കുറവുകളുണ്ടാകാം, രോഗങ്ങൾ വരാം, അപ്രതീക്ഷിതമായ ജോലി നഷ്ടപ്പെടലോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ എല്ലാം വന്നാലും ദൈവം എന്നെ സഹായിക്കും, ദൈവം എൻ്റെ കൂടെയുണ്ട്, മറ്റുള്ളവർക്ക് പരിവർത്തനം ഉണ്ടാകും, എൻ്റെ ജീവിത പങ്കാളിക്ക് മാറ്റം വരും, പക്വത നേടും, അപ്രതീക്ഷിത സൗന്ദര്യത്തിലേക്ക് എൻ്റെ ജീവിതം മാറും എന്ന് പ്രത്യാശിക്കാനുള്ള ഒരു കഴിവിനെക്കുറിച്ചാണ് പറഞ്ഞത്. അവസാനം പറയാണ്, ഇതിപ്പോൾ ദൃശ്യമല്ലെങ്കിലും ഇപ്പോൾ വരാനിരിക്കുന്ന ആ ഇത് വരാനിരിക്കുന്ന സ്വർഗീയ അനുഭവം നമുക്ക് ദൃശ്യമല്ല, പക്ഷെ എങ്കിൽ പോലും അതിനുവേണ്ടി കാത്തിരിക്കാൻ. മറ്റേ റോമാക്രിക്കൽ ലേഖനത്തിൽ പറയുന്നുണ്ട്, സൃഷ്ടപ്രപഞ്ചം ദൈവമകളുടെ വെളിപ്പെടുത്തലിന് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു, വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ നാമിനും അനുഭവിക്കുന്ന കഷ്ടപ്പാട് നിസ്സാരമാണെന്ന് പറയുക. അതുകൊണ്ട് സ്നേഹത്തിൻ്റെ ഈ പ്രത്യാശ, സ്നേഹത്തിൻ്റെ ഈ ആർദ്രത, ഇവിടെ പപ്പ പറയുന്ന പോലെ ഈ രേഖ വായിക്കുമ്പോൾ കുടുംബജീവിതത്തെ സ്നേഹിക്കാനും പോഷിപ്പിക്കാനും തങ്ങൾ വിളിക്കപ്പെട്ടതായി എല്ലാവർക്കും തോന്നുമെന്നാണ് എൻ്റെ പ്രത്യാശ. കുടുംബജീവിതത്തിൻ്റെ എത്ര ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോഴും നമുക്കുള്ളിൽ ഒരു പ്രത്യാശ ഉണ്ടാകണം, എൻ്റെ ദൈവം എന്നെ സഹായിക്കും, ഈ കഷ്ടപ്പാടിന് നടുവിലൂടെ ഞാൻ കടന്നു പോകുമ്പോഴും എല്ലാം ശരിയാകും എന്നുള്ള ഈ പ്രത്യാശയിൽ അനുദിനം വളരാൻ, ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങൾ കടന്നു പോകുമ്പോഴും സ്നേഹത്തിൻ്റെ ഈ പ്രത്യാശ ഭരിതമായ അവസ്ഥ നമ്മെ മുൻപോട്ട് നയിക്കട്ടെ. ഇത് നമ്മുടെ കുടുംബങ്ങളെ കൂടുതൽ ഫലമുള്ളതാക്കി സ്നേഹത്തിൽ വളരാൻ നമ്മെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏവരെയും ഈ സ്നേഹത്തിൻ്റെ ഈ സവിശേഷത ജീവിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സമ്മതമായി അനുഗ്രഹിക്കട്ടെ.